Hi friends, welcome to my first vlog. It's me, Aman. We will review a laptop. This laptop is Asus G Strix model. We will review it. Ladies and gentlemen, are you ready? G15 Strix model we review it. Now, we will unbox it. നമുക്ക് അൺബോക്സിംഗ് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഈ ഒരു റോഗ് ജി സ്ട്രിക്സിൻ്റെ ബോക്സിനുള്ള അതിൻ്റെ ഓപ്പണിംഗ് ടൈപ്പ്. ജസ്റ്റ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അത് പൊങ്ങി വരുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് ബോക്സിൻ്റെ അകത്ത്. നമുക്കൊരു ബ്ലാക്കും ഒരു ബ്ലൂ എലഗൻ കളേഴ്സുമാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ അത് ബ്ലൂ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പോൾ നമുക്കതൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. നല്ല രീതിയിൽ തന്നെ അത് പാക്കിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജി സ്ട്രിക്സ് എന്നതിൻ്റെ ഒരു ലാപ്ടോപ്പിൻ്റെ മോഡൽ വരുന്നത്. നല്ലൊരു എലഗൻ ലുക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു ഗ്ലാസ് G15 ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. റോഗിൻ്റെ ഒരു ഗ്ലാസ് ടൈപ്പാണ് അത് കൊടുത്തിട്ടുള്ളത്. ഒരു നല്ല റിഫ്ലക്ഷൻ ടൈപ്പുള്ള ഒരു ഗ്ലാസ് ടൈപ്പ് ലോഗോ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഓപ്പണിങ്, ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ സൈഡ് നമുക്ക് നോക്കാം. ഇതിനകത്ത് വരുന്നത് നമുക്കൊരു ഗെയിമിങ്ങിൻ്റെ ഒരു കീബോർഡ് ടൈപ്പാണ് വരുന്നത്. കാരണം ഇതിൽ ഫുള്ളൊരു എലഗൻ ലുക്കാണ് ഇതിനകത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. WASD ഗെയിമിങ്ങിൻ്റെ ഫങ്ഷൻസ് എൻലൈറ്റ് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത് കുറച്ചൊരു തിൻ ടൈപ്പാണ്. കാരണം ഇതിൻ്റെ ഒരു മോണിറ്റർ സൈഡ് എന്ന് പറയുന്നത് വളരെ തിന്നായതുകൊണ്ട് നമുക്കൊരു ഓപ്പണിങ് വരുന്ന സമയത്ത് കുറച്ച് കെയർഫുൾ ആയിട്ട് തുറക്കണം. കാരണം അത്രയും തിന്നാണ് അതിൻ്റെ ഒരു എന്താ പറയുക നമ്മുടെ മോണിറ്റർ സൈഡ്. ദെൻ നമുക്കിപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്പെസിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു മൗസ് പാഡ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കീബോർഡ്, ഇതൊക്കെ ഒരു RGB ബാക്ക് ലൈറ്റ് വരുന്ന ഒരു കീബോർഡാണ്. സെയിം തന്നെ മോണിറ്ററിലും വരുന്നുണ്ട് RGB ബാക്ക് ലൈറ്റ്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് എത്രത്തോളം ഫങ്ഷൻസ് ആണ് വരുന്നത് നോക്കാം. ഇതിൻ്റെ സൈഡ് പോർട്ട് എന്ന് പറയുമ്പോൾ ബാക്ക് സൈഡിൽ വരുന്നത് നമുക്കൊരു HDMI പോർട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു LAN കണക്ടിവിറ്റി വരുന്നുണ്ട്. പിന്നെ ഒരു USB പോർട്ടാണ് വരുന്നത്. ദെൻ ഒരു ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. പിന്നെ ഈ രണ്ടെണ്ണമാണ് അതിൻ്റെ കൂളിംഗ് വെൻസ്. രണ്ട് കൂളിംഗ് വെൻസാണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദെൻ അതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ അതിനകത്തൊരു 3 USB പോർട്ട് കൊടുത്തിട്ടുണ്ട്. ദെൻ ഒരു 2 സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റും റൈറ്റും കൊടുത്തിട്ടുണ്ട്. ദെൻ നമുക്കിതൊന്ന് ബൂട്ട് ചെയ്ത് നോക്കാം. ബൂട്ടപ്പ് ചെയ്ത് നോക്കാം. സിംഗിൾ ടച്ച് തന്നെ ബൂട്ടപ്പ് ആവുന്നതാണ്. 0.5 സെക്കൻഡ്സ് ഒക്കെ എടുക്കുന്നുള്ളൂ ഒന്ന് ബൂട്ടപ്പ് ആയി എടുക്കാൻ. ഇതിപ്പോൾ RGB കളേഴ്സ് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഡേ ലൈറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ആ കളറൊന്നും വ്യക്തമായിട്ട് കാണാത്തത്. ഇതിനകത്ത് ഇപ്പോൾ പറയുന്ന ഒരു റോഗിന്റെ ഒരു ഫുൾ എന്ന് പറയുന്ന റിപ്പബ്ലിക് ഓഫ് ഗെയിമേഴ്സ്. ആ ഗെയിമേഴ്സ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഗെയിമിംഗ് സീരീസ് ഒരു ലാപ്ടോപ്പാണ്. സോ ഗെയിമേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇത് സൂട്ടബിൾ ആയിട്ട് വരിക. സോ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി SSD ആണ് വരുന്നത്. ഇതിനൊരു ഹാർഡ് ഡിസ്ക് വരുന്നില്ല. കാരണം SSD ആയതുകൊണ്ട് കുറച്ചുകൂടി ബെറ്റർ പെർഫോമൻസ് കിട്ടും. നമുക്ക് ട്രാൻസ്ഫറൊക്കെ അറ്റ് ദ ടൈം വളരെ സ്പീഡായിരിക്കും. നമുക്ക് ഇതിനകത്തൊരു ലാഗോ കാര്യങ്ങളോ ഒന്നും വരില്ല. പിന്നെ ഇത് ഇപ്പോൾ വരുന്നത് ഈ ഒരു മോഡൽ പറയുന്നത് 1 TB ആണ് SSD വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ 3 സ്ലോട്ട് വരുന്നുണ്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള SSDൻ്റെ. ദെൻ ഇതിൻ്റെ അകത്ത് റാം വരുന്നത് 8 GB ആണ്. നമുക്ക് അതും അപ്ഗ്രേഡ് ചെയ്യാം. ഒരു 32 GB വരെ നമുക്ക് റാം അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. ദെൻ അതിൻ്റെ അകത്ത് വരുന്നത് എന്ന് വെച്ചാൽ ഇതൊരു മെയിൻ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഈ ഒരു ഗെയിമിംഗ് സീരീസിൽ ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് റേറ്റ് ലാപ്ടോപ്പാണ് ഈ റോഗ് സീരീസ് എന്ന് പറയുന്നത്.
അതിനകത്ത് തന്നെ ഈ ഒരു RGB കളേഴ്സ് ഒക്കെ ഈ കീബോർഡിന്റെ ബാക്ക് ലൈറ്റിലൊക്കെ വരുന്നതുകൊണ്ട് ഒരു അട്രാക്റ്റീവ് ലുക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ദെൻ ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ കളറൊക്കെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ കളേഴ്സ് ഒരു 4 മോഡ്സ് ഉണ്ട് ഇതിനകത്ത്. സ്റ്റാറ്റിക്, ഡാർക്ക്, ദെൻ ബ്രീത്തിങ്, ദെൻ സ്മാർട്ട്, ഇങ്ങനെ കുറച്ച് മോഡ്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് അതിനകത്ത് കുറച്ചും കൂടി അത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ദെൻ ഇതിൻ്റെ ഒരു മറ്റൊരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ കൂളിംഗ് ഫാൻസ് ആണ്. ആൻറ്റി ഡസ്റ്റ് കൂളിംഗ് സിസ്റ്റമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഡസ്റ്റൊക്കെ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ അത് റിമൂവ് ചെയ്തോളും. പിന്നെ ഒരു ലിക്വിഡ് മെറ്റൽ കൂളിംഗ് സിസ്റ്റമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഗെയിമിംഗ് വർക്ക് ചെയ്യുന്ന സമയത്തോട്ട് അതിൻ്റെ ഹീറ്റൊക്കെ പരമാവധി അത് കുറയ്ക്കാനുള്ള ഫങ്ഷൻസ് ഒക്കെ ഇതിൽ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ദെൻ ഇതിൻ്റെ പ്രൊസസ്സർ വരുന്നതെന്ന് പറയുന്നത് ഇന്റലിൻ്റെ Core i7 എന്ന് പറഞ്ഞ 10th ജനറേഷൻ പ്രൊസസ്സറാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത് NVIDIA GeForce എന്ന് പറഞ്ഞുള്ള ഒരു മോഡലാണ് വരുന്നത്. അതൊരു 4GB ആണ് വരുന്നത് ഗ്രാഫിക്സ് കാർഡ്. ദെൻ ഇതിൻ്റെ മറ്റൊരു ഇത് പറഞ്ഞാൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ Wi-Fi 6 സർട്ടിഫൈഡ് ആണ്. Wi-Fi 6 സർട്ടിഫൈഡ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് വൈഫൈ കണക്ടിവിറ്റി ഒക്കെ അറ്റ് ദ റേറ്റ് ബെറ്റർ പെർഫോമൻസ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. ഇതിൻ്റെ കണക്ടിവിറ്റി ഒക്കെ ഇൻ്റർനെറ്റിൻ്റെ ഒക്കെ സ്പീഡ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും ഈ ഒരു Wi-Fi 6 സർട്ടിഫൈഡ് എന്ന് പറയുന്നത്. ദെൻ ഇതിനകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അവൈലബിൾ ആണ്. ഇതിൻ്റെ OS ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Windows 10 ആണ്. അത് ഓൾറെഡി ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം Windows 10 ആണ്. സോ ഇതിനകത്ത് ഇപ്പോൾ ബേസിക്കലി ഗെയിമേഴ്സ് ആണ് ഇത് യൂസ് ചെയ്യാറ്. നമുക്കൊരു പ്രൊഫഷണലി ഒരു ഗ്രാഫിക് ഡിസൈനേഴ്സ് അല്ലെങ്കിൽ ഗെയിമേഴ്സിനൊക്കെ ഒരു പെർഫെക്റ്റ് സൂട്ടബിൾ ആയിട്ടുള്ളൊരു ലാപ്ടോപ്പ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അത്രയ്ക്കും പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ അത്രയും ബെറ്റർ കോൺഫിഗറേഷൻ അടക്കം വരുന്ന ഒരു Asusന്റെ Rog Strix എന്ന് പറഞ്ഞ G15 എന്ന് പറഞ്ഞ മോഡൽ ബെറ്റർ പെർഫോമൻസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. സോ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഗെയിമേഴ്സ് അല്ലേ പ്രൊഫഷണൽസ്, അപ്പോൾ അവർക്ക് ഒരു ബഡ്ജറ്റ് റേറ്റ് കിട്ടുന്ന ഒരു ലാപ്ടോപ്പ് തന്നെയാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്ററി ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ലിഥിയം അയൺ ആണ് ഇതിൻ്റെ അകത്ത് വരുന്ന ബാറ്ററി. ഇതിനകത്ത് എത്ര സെൽസ് വരുന്നത് വെച്ചാൽ 3 സെൽസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ദെൻ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു 24 hours 48 hours കിട്ടുന്നതാണ്. അത് നോർമലാണ്. നമുക്കൊരു ഗെയിം കളിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പെർഫോമൻസ് കിട്ടുന്നത് നമുക്ക് ചാർജ് കുത്തിയിട്ട് തന്നെ കളിക്കണം. 100% തന്നെ കളിക്കുമ്പോഴാണ് അതിൻ്റെ ബെറ്റർ പെർഫോമൻസ് നമുക്ക് കിട്ടുക. കാരണം അതിൻ്റെ ഗ്രാഫിക്സ് കാർഡൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ആ ചാർജിലുള്ള പവർ കിട്ടിയാലേ നമുക്കിത് റൺ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും നമ്മളത് നോർമലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫോമൻസും കുറയും, ഒരു എക്സസീവ് ആയിട്ടുള്ള ഒരു പവർ കൺസപ്ഷൻ അതിനകത്ത് കൂടുതലായിട്ട് എടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ചാർജ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഗ്രാഫിക്സ് കാർഡൊക്കെ വരുന്ന ഗെയിമിന് ഇത് അങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. മറ്റുള്ള ഒരു 2GB അതിൽ വരുന്ന ഗെയിമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ലാപ്ടോപ്പ് എടുക്കാത്തതായിരിക്കും നന്നാവുക. കാരണം എന്താ വെച്ചാൽ ഈ 2GB റാമിനെ പറ്റിയ ഒരു ഗെയിമിംഗ് സീരീസ് അല്ല ഇത്. ഇത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്കൊരു 8GB റാമിലൊക്കെ കളിക്കുന്ന ഒരു ഗെയിംസിന് പറ്റിയ ഒരു മോഡലാണ്. ബേസിക്കലി ഇത് പറഞ്ഞാൽ ഒരു ഗ്രാഫിക് ഡിസൈനേഴ്സ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഗെയിമേഴ്സ് അല്ലെങ്കിൽ ഗെയിമിനോട് താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഗെയിം സീരീസ് സൂട്ടബിൾ ആവുകയുള്ളൂ. കാരണം ബഡ്ജറ്റ് കുറച്ചൊരു ഹൈ ആണ്, എന്നാലും ഈ ഗെയിമിംഗ് സീരീസിൽ വരുന്ന ഒരു ബഡ്ജറ്റ് റേറ്റ് ഒരു ലാപ്ടോപ്പ് തന്നെയാണ് Asusന്റെ Rog G56 എന്ന് പറഞ്ഞ ഈ മോഡൽ. സോ ഇതിൻ്റെ ഒരു ഫുൾ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഫുൾ ഈ RGB ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ ഒരു ലുക്ക് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. ഇതിൻ്റെ അത് എനിക്ക് തോന്നിയ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയാൻ വെബ് ക്യാം അവൈലബിൾ അല്ല. ഈ ഒരു ഗെയിമിംഗ് സീരീസ് ആയതുകൊണ്ടായിരിക്കാം Asus അങ്ങനെ ഒരു വെബ് ക്യാം ഇതിനെ പ്രൊവൈഡ് ചെയ്യാഞ്ഞത്. ബട്ട് ഓവറോൾ ഇതൊരു ബെറ്റർ കോൺഫിഗറേഷൻ ഉള്ള ഒരു ലാപ്ടോപ്പ് തന്നെയാണ്. പിന്നെ ഈ സ്പീക്കേഴ്സിലും ചെറിയൊരു പോരായ്മ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സൗണ്ട് ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഒരു എന്താ പറയുക, നമുക്കൊരു ബീറ്റൊക്കെ ഇടുമ്പോൾ ഉള്ള ഒരു എന്താ പറയുക, നമുക്കൊരു സൗണ്ട്, ഒരു ഹൈ ക്വാളിറ്റി സൗണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നില്ല. അത്രേ ഉള്ളൂ. ഇതിനകത്ത് ഒരു നെഗറ്റീവ്സ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളൂ. വേറെ അറ്റ് ദ റേറ്റ് ഓവറോൾ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊരു ബെറ്റർ കോൺഫിഗറേഷൻ തന്നെയാണ്. ഗെയിമേഴ്സിനും പ്രൊഫഷണലായിട്ട് ഈ ഒരു ഗ്രാഫിക് ഡിസൈനേഴ്സ് അങ്ങനെയുള്ളവർക്കും ബെറ്റർ സോഫ്റ്റ്വെയർ, കൂടുതൽ സോഫ്റ്റ്വെയർസ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു കോൺഫിഗറേഷനുള്ള ലാപ്ടോപ്പ് Asusന്റെ എടുക്കുന്നതായിരിക്കും നന്നാവുക. എൻ്റെ ഈ ഒരു റിവ്യൂ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ചില തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ ഞാനിതൊക്കെ തിരുത്തുന്നതാണ്. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്നോട് അറിയിക്കേണ്ടതാണ്. ഞാൻ അതൊക്കെ നോക്കിയിട്ട്
നെക്സ്റ്റ് വീഡിയോയിൽ അതൊക്കെ തിരുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ പോകുന്നതിന് മുന്നേ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഇറ്റ്സ് മീ സൈനിങ് ഓഫ്.